വൈറൽ ഇൻഫെക്ഷനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരട്ടെ. വൈറൽ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്. ഇനി വാക്സിനെ കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. സാധാരണ കുഞ്ഞുങ്ങളിലൊക്കെ അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരിൽ കാണുന്ന വൈറൽ ഇൻഫെക്ഷൻസും അത് കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ തലച്ചോറിനെ ബാധിക്കാം, മെനിഞ്ചൈറ്റിസ് പോലെ, ന്യൂമോണിയ പോലെയുള്ള കോംപ്ലിക്കേഷൻസും ഡെത്തും വരെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് ഈ വൈറൽ ഇൻഫെക്ഷൻസ്. അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും വൈറൽ ഇൻഫെക്ഷൻ്റെ കാഠിന്യം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഫ്ലൂ വാക്സിൻസ്. ഈ ഫ്ലൂ വാക്സിൻസ് ആനുവലി എടുക്കണം, എല്ലാ വർഷവും എടുക്കണം. പ്രത്യേകിച്ചും നമ്മുടെ ഒരു മഴക്കാലം, ആ ഫ്ലൂ സീസൺ തുടങ്ങുന്നതിന് മുൻപായിട്ട് വേണം എടുക്കാൻ. പിന്നെ ഓരോ വർഷത്തേക്കും സ്പെസിഫിക് ആയിട്ടുള്ള വാക്സിൻ ആയിരിക്കും വരിക. അതായത് ഈ വർഷത്തേക്കുള്ള വാക്സിൻ ഈ വർഷം ആ ഒരു ഇയർ വരെനത്തിൽ മാർക്കായിരിക്കും. ആ വാക്സിൻ വേണം നമ്മൾ എടുക്കാനായിട്ട്. അല്ല പഴയ വാക്സിൻ എടുത്തിട്ട് കാര്യമില്ല. ഒരിക്കൽ എടുത്തു എന്ന് വെച്ചാൽ ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റിയും ഇല്ല. അതുകൊണ്ട് തന്നെ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ ഉപദേശത്തിനനുസരിച്ച് ഫ്ലൂ വാക്സിൻ ആനുവലി എടുത്തു കഴിഞ്ഞാൽ ഈ ഫ്ലൂ കാരണമുള്ള വൈറൽ ഇൻഫെക്ഷൻസ് കാരണമുള്ള വലിയ ബുദ്ധിമുട്ടുകളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.